ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു നിഷാസ് ഹോം കുക്കിംഗ്. ഇന്ന് കാണിക്കുന്നത് ചെമ്മീൻ ചെറിയുള്ളി റോസ്റ്റ് എങ്ങനെയാണ് റെഡിയാക്കണമെന്നാണ്. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. നമ്മൾ നാടൻ രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പ്രിപ്പറേഷനാണിത്. ചോറിൻ്റെ കൂടെയൊക്കെ വളരെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോയി നോക്കാം. ഇപ്പോൾ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തു. അതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ അതിന് ശേഷം പിന്നെ വേണ്ടത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂണും ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്തോടെ ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ഇടുന്നത്. ഇപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ വേണ്ടാത്തവർക്ക് സാധാരണ മുളക് പൊടി ഇടാം. കാശ്മീരി ചില്ലി പൗഡർ 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. മറ്റേ മുളക് പൊടി 1 സ്പൂൺ ഇട്ടാൽ മതി. പിന്നെ വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. ഇത് ഞാനിപ്പോൾ പുളി ഇങ്ങനെ വെള്ളത്തിലിട്ട് കുതിർത്ത് എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളമാണ്. അപ്പോൾ കുതിർക്കാൻ നേരത്ത് കുറച്ച് ഉപ്പും അതുപോലെ ചൂടുവെള്ളം ഒഴിച്ചാണ് കുതിർത്തത്. അപ്പോൾ ഞാൻ ആ കുതിർത്ത് വെച്ച പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തേങ്ങാക്കൊത്താണ്. നല്ലപോലെ 1 കപ്പോളം തേങ്ങാക്കൊത്ത് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ വെളുത്തുന്ന ചെമ്മീനകത്ത് തേങ്ങാക്കൊത്ത് ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഇതേ വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു 500 ഗ്രാം ചെമ്മീനാണ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇതാണ് ഇൻഗ്രീഡിയൻസ്. ഇനി ഈ വെള്ളം നല്ല പറ്റുന്നത് വരെ, ചെമ്മീനും വേകുന്നത് വരെ നമുക്കിതിനെ പറ്റിച്ചെടുത്താൽ മതി. ചെമ്മീൻ ഒത്തിരി വേവില്ല, ഒരു 5-8 മിനിറ്റ് കൊണ്ട് തന്നെ ഇതെല്ലാം വെന്ത് വരും. അപ്പോൾ നല്ലതായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന വെള്ളമൊക്കെ പറ്റി ചെമ്മീൻ വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ ചെമ്മീൻ ക്ലീൻ ചെയ്യുമ്പോൾ എല്ലാവരും ഓർക്കണം, അതിനകത്തൊരു നാരുണ്ട്, അത് നല്ലപോലെ എടുത്ത് കളയണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം അത് കാണിക്കേണ്ട ഇല്ലയെന്ന് തോന്നിയത് കൊണ്ട് കാണിച്ചില്ലെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ എപ്പോഴും നമ്മൾ ആ ചെമ്മീൻ്റെ നാരെടുത്ത് കളഞ്ഞിട്ട് തന്നെ വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് വയറിന് അസുഖമൊക്കെ പിടിക്കും. ഇപ്പോൾ ദേ ചെമ്മീനിവിടെ നല്ലപോലെ വെന്ത് വെള്ളമൊക്കെ വറ്റി കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ ഉലർത്തുന്ന സമയത്ത് നമ്മൾ എടുത്തിട്ടിരിക്കുന്ന പുളിയൊക്കെ എടുത്ത് കളയാം. ഈ സമയത്ത് നമ്മുടെ ഉപ്പും പുളിയും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ചെമ്മീനിൽ തേങ്ങാക്കൊത്ത് ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇനി നമുക്ക് അടുപ്പ് വെച്ചിട്ട് നിന്ന് ഉലർത്തിയെടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ചെമ്മീൻ ഉലർത്താണ്. നല്ല ടേസ്റ്റുമാണ് ഇതിന്. ഇനി നമുക്കിത് ഉലർത്താനായിട്ട് ഞാനിപ്പോൾ ചീനിച്ചട്ടിക്ക് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിനകത്തോട്ട് നമുക്ക് ചേർക്കേണ്ടത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി തന്നെ ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് വരുന്നത്. ഇനി ഇല്ലെങ്കിൽ സവോള ചേർക്കാം. ചെറിയുള്ളിയാണെങ്കിൽ നല്ലപോലെ ക്വാണ്ടിറ്റി ഇട്ട് ഉലർത്തുക. ഇപ്പോൾ ഞാനൊരു 1/2 കപ്പ് ചെറിയുള്ളി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് അത് വഴന്ന് വരുമ്പോഴത്തേക്കും ഇതിനകത്തോട്ട് ചതച്ചിട്ടുള്ള കുറച്ച് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. അത് ലാസ്റ്റായിട്ട് നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഒരു 5-6 വെളുത്തുള്ളി ഇതുപോലെ ക്രഷ് ചെയ്ത് അതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് നല്ല ടേസ്റ്റ് ഒന്നും കൂടി കിട്ടും. നമ്മൾ ഓൾറെഡി വെളുത്തുള്ളി ചേർത്താണെങ്കിൽ ഈ സമയത്തും കൂടി കുറച്ച് വെളുത്തുള്ളി ചേർക്കുമ്പോൾ അതിന് നല്ലൊരു ടേസ്റ്റാണ് വരുന്നത്. ഇനി നമുക്കിതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഞാനിത് മൂപ്പിച്ചപ്പോൾ ഇച്ചിരി മൂത്ത് പോയിട്ടുണ്ട്. ഇത്ര മൂത്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ അതേ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർക്കണം. ചെമ്മീൻ എപ്പോഴും തന്നെ കുരുമുളക് പൊടി ഇട്ട് ചേർക്കുമ്പോഴാണ് അതിൻ്റെ മാക്സ് നല്ല ടേസ്റ്റോട്ട് എത്തുന്നത്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂട്ടിയായിട്ട് ഇളക്കി നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. കുറച്ച് നേരം ഒന്ന് അടുപ്പത്ത് വിട്ട് ചെറിയ തീയിലിങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നാൽ നല്ലപോലെ അതിങ്ങനെ മൊരിഞ്ഞ് വരും. അപ്പോൾ നമ്മുടെ ചെമ്മീനും തേങ്ങാക്കൊത്തും ചെറിയുള്ളിയൊക്കെ കൂടിയുള്ള നാടൻ പ്രിപ്പറേഷൻ റെഡിയായിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പ്രിപ്പറേഷനാണ്. ഇപ്പോൾ വലിയ ചെമ്മീനല്ലെങ്കിലും ചെറിയ ചെമ്മീനാണെങ്കിലും നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. താങ്ക് യു ഫോർ വാച്ചിങ്. നെക്സ്റ്റ് പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.